നമസ്കാരം, എല്ലാവർക്കും DB വ്ളോഗിലേക്ക് സ്വാഗതം. മാളുകളിലും തിയേറ്ററിലൊക്കെ കിട്ടുന്ന സ്വീറ്റ് കോൺ നമുക്ക് വീട്ടിൽ എളുപ്പത്തിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല ഇതുപോലത്തെ മൂക്കാത്ത നല്ല സ്വീറ്റ് കോൺ നോക്കി എടുക്കണം. ഇനി ഇതിൻ്റെ കവറിങ് ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് ഇതിൻ്റെ മണികളൊക്കെ വേർപ്പെടുത്തിയെടുക്കുക. ഇതുപോലെ അടർത്തിയിട്ട സ്വീറ്റ് കോൺ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിക്കാൻ ഒരുപാട് വെള്ളം വേണ്ട, ഇതിൻ്റെ അടിയിൽ നിൽക്കുന്ന തരത്തിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണ്ട, ഇപ്പൊ വളരെ കുറച്ചിട്ടാൽ മതി. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി ഇത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. മുഴുവൻ വെള്ളം ഇത് വറ്റിച്ചെടുക്കരുത്, കുറച്ച് വെള്ളയിൽ ബാക്കി നിൽക്കണം. ഇതേപോലെ നമ്മൾ ഈ വെള്ളം വറ്റിച്ച് കളയണ്ടെന്ന് പറയുന്നത് നമ്മൾ ഇനി ഈ വെള്ളത്തോട് കൂടിന് മസാലയൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും ബട്ടർ നല്ല ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ 4 ക്യൂബ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടി, 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി 1 ചെറിയ സ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമായിട്ട് ആംചൂറിന് ഇട്ട് കൊടുക്കുക. അതെന്ന് വെച്ചാൽ മാംഗോ പൗഡർ. ഈ മാംഗോ പൗഡറിന് പകരമായിട്ട് നമുക്ക് ചാട്ട് മസാലയും ഉപയോഗിക്കാം. ഇനി ഇത് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കി റെഡിയാക്കണം. ഈ മാങ്ങാ പൗഡറിൽ ഉപ്പുള്ളതുകൊണ്ടാണ് ഞാൻ നേരത്തെ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പിട്ട് കൊടുത്തത്. വേവിക്കുമ്പോൾ മുഴുവൻ വെള്ളം വറ്റിക്കരുതെന്ന് പറഞ്ഞിരുന്നില്ലേ, ആ വെള്ളമൊക്കെ ഇപ്പം കറക്റ്റ് ആയിട്ടുണ്ട്. മസാലയൊക്കെ ഇട്ടപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈസി മസാല സ്വീറ്റ് കോൺ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.